ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഷെസ കിച്ചൻ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ചിക്കൻ പോപ്കോൺ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോളം കൂടി അമർത്തണേ. അപ്പം ഞാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ചിക്കൻ പോപ്കോണിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടിയത് ഇതുപോലെ എല്ലില്ലാത്ത നല്ല ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ്. അത് ഞാൻ അവിടെ ഒരു 500 ഗ്രാം എടുത്തിട്ടുണ്ട്. അതായത് ഇതുപോലെ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് അതിൽ ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ അതുപോലെ അങ്ങനെ ചെയ്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഇത് ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മളെ ചിക്കൻ അപ്പോൾ നല്ല ജ്യൂസി ആയി കിട്ടും. അപ്പോൾ ഈ സ്റ്റെപ്പൊന്ന് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ചെയ്യണേ. ഇനി നമുക്കതിലേക്ക് വേണ്ടിയത് 1 ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്തെടുക്കുക. ഇനി അതിലേക്ക് 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തെടുക്കുക. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂണ് സോയ സോസ് ഒഴിച്ചെടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ വിനീഗറും കൂടി ഒഴിച്ചെടുക്കുക. ഈ വിനീഗർ ഒഴിക്കുന്നത് അതിനൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തെടുക്കാം. ഇനി അതിലേക്ക് വേണ്ടിയത് ഇതുപോലത്തെ ഒരു കോഴിമുടാണ്. അപ്പോൾ നമുക്ക് കോഴിമുട അതിലേക്ക് ഒഴിച്ചെടുക്കാം. ചെറിയ കോഴിമുടാന്ന് വെച്ചാൽ ഒന്ന് ഒഴിച്ചെടുത്താൽ മതി, വലുതാണെന്ന് വെച്ചാൽ അതിൻ്റെ പകുതി ഒഴിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടിയത് ഇതുപോലെ 1 ടേബിൾ സ്പൂണ് മൈദ അതിലേക്ക് ഇട്ടെടുക്കുക. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ നമുക്ക് അതിലേക്ക് ഇട്ടെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തെടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ മറക്കരുത്, നമ്മൾ നേരത്തെ ചിക്കൻ സോക്ക് ചെയ്തത് ഉപ്പ് വെള്ളത്തിലേനു. അപ്പോൾ നോക്കിയിട്ട് ലേശം ഉപ്പ് മാത്രം ചേർത്തെടുക്കാം. ഇനി നമുക്കിതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാലയൊക്കെ നല്ലോണം പിടിച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് 2 മണിക്കൂറെങ്കിലും നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. മിനിമം 1 മണിക്കൂറെങ്കിലും നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കണം. അല്ലെങ്കിൽ നമ്മൾ രാത്രി ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. അങ്ങനെയും ചെയ്യാം. അപ്പോൾ മസാലയൊക്കെ നല്ലോണം പിടിച്ച് കിട്ടും. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. കാരണം നമ്മൾ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായി നല്ല ജ്യൂസി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓട്സിൽ കോട്ട് ചെയ്തെടുക്കാം. ഓട്സ് ഇല്ലെങ്കിൽ നമുക്ക് ബ്രെഡ് ക്രഷ് ചെയ്തിട്ടുള്ള ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്താൽ മതിയാവും. അപ്പം നമ്മുടെ ചിക്കൻ പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം റെഡി ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതെല്ലാം റെഡി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഓയിൽ ഇവിടെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ റെഡി ആക്കിയിട്ടുള്ള നമ്മുടെ ചിക്കൻ പോപ്കോൺ നമുക്ക് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ടെടുക്കാം. ഇത് നിങ്ങൾ വീട്ടിൽ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ ചിക്കൻ പോപ്കോണിൻ്റെ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ പോപ്കോണൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പിയും ക്രഞ്ചി ആയിട്ടുള്ള നമ്മളെ ചിക്കൻ പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നിങ്ങളിത് വീട്ടിൽ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. താങ്ക്